Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Krishna Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Krishna Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Narayanam Namaskaratam Naram Chaiva Narottamam Devim Saraswatim Vyasam Tado Jayamudire Astapraya Shabhadresho Nityam Bhagavata Sevaya Bhagavati Uttama Sloge Bhakti Bhavani Nestagim Mugandaro Divajalam Bandhim Langayade Girim Akramatam Ham Bande Shri Gurum Dinatarinam Shri Chaitanyamishwaram Paramananda Madhavam Om Jnanatimirandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Chaitanyamanopishtam Sthapitam Yena Bhutale Swayam Rupakadhamakyam Tadadi Samadhantikam Vandekam Shri Guru Shri Tapatakamallam Shri Guru Vaishnavamsya Shri Rupam Sagrajatam Sarvanarupanadhanidam Tam Sajivam Sadhutam Savadutam Varidana Sahitam Krishna Chaitanya Devan Shri Radha Krishna Padan Sarvana Lavada Shri Vishaganyidam Sya He Krishna Karuna Sindhu Dina Bandhu Jagatpade Govisha Bhiga Kanda Radha Kanda Namasture Ranjana Gavirangi Shri Radhe Vrindavane Vrishabhani Sudhe Devi Pranamami Haripriya Vanjagatpadarubhasya Krabha Sindhu Preva Japadidanam Pavinebhyo Vaishnavebhyo Namo Namaha Namo Vishnu Padaya Krishna Prasthaya Bodale Srimade Jayapadaga Swami Nidinamine Namacharya Padaya Nidhaikamba Pradayine Gauravada Dharmadaya Nagaragramadharine Namo Vishnu Padaya Krishna Prasthaya Bodale Srimade Bhaktivedanta Swami Nidinamine Namaste Saraswati Deve Gauravani Prajarine Nirvishesha Shunyavadi Acharya Deshadarine Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasari Gaura Bhaktavranda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna, എല്ലാവർക്കും പ്രണാമ. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മംഗലാപുരത്തിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മൾ രണ്ടാമത്തെ ദിവസമാണ്. ഹരേ കൃഷ്ണ. ഇന്നലെ എല്ലാവരും പഠിച്ച് തുടങ്ങി കാണുമെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. ഈ മന്ത്രം പഠിച്ചു കഴിഞ്ഞാൽ ഹരേ കൃഷ്ണ പഠിക്കാൻ പറഞ്ഞതൊക്കെ പഠിച്ചായിരുന്നു. ഗീതാ മഹാത്മ്യം പഠിക്കാൻ പറഞ്ഞിരുന്നു. പിന്നേതാ പഠിക്കാൻ പറഞ്ഞിരുന്നത്? മഹാത്മ്യം കാണാ പഠിക്കണം മാതാജി. ഗീതാ മഹാത്മ്യം കാണാ പഠിച്ചപ്പോൾ നമുക്ക് രക്ഷയ്ക്കൊക്കെ വായിക്കാനായിട്ട് ഗീതാ മഹാത്മ്യം നമ്മൾ ചൊല്ലണം. അപ്പൊ മാറി മാറി ചൊല്ലാമല്ലോ. ഇനിയിപ്പോ ഏകാദശി വായിച്ചാലും മതി. കാണാതെ പഠിച്ചാൽ നമുക്ക് എപ്പോഴും പറഞ്ഞോണ്ടിരിക്കാമല്ലോ അല്ലെ? അപ്പൊ അതുകൊണ്ട് കാണാതെ പഠിക്കാൻ പറ്റുന്നവർ കാണാതെ പഠിക്കുക, അറിഞ്ഞു പറ്റാത്തവര് കണ്ടു ചൊല്ലുക. എല്ലാരും മൈക്ക് മ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലെ നമ്മള് ഏതാണ് രണ്ടാമത്തെ മൂന്നാമത്തെ ശ്ലോകം വരെയൊക്കെ എത്തിയിരുന്നു. അപ്പൊ നമ്മൾ ഭഗവത്ഗീത നേരത്തെ പഠിച്ചതാണ്.
ഭഗവത്ഗീതയില് 5 കാര്യങ്ങളെ കുറിച്ചാണ് പഠിക്കുന്നത്. അവ ഏതൊക്കെയാണ്? മാതാജി 5 കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ലെവൽ 1 പഠിക്കുന്നതാണ്. ലെവൽ കർമ്മം, ഭൗതിക പ്രവൃത്തി, പരമാത്മാവ്, കാലം, കർമ്മം. അപ്പൊ ഈശ്വരൻ ഒന്ന്, രണ്ടാമത്തെ പരമാത്മാവ്. പരമാത്മാവ് പരമാത്മാവല്ല, അത് നമ്മൾ ഈശ്വരൻ ഭഗവാൻ. അപ്പൊ പരമാത്മാവ് പിന്നെ ഭഗവാന്റെ ഓരോ ഘട്ടമായിട്ടാണ് വരുന്നത് അല്ലേ? ബ്രഹ്മ, ജ്യോതിസ്, അത് കഴിഞ്ഞ് പരമാത്മാവ്, അത് കഴിഞ്ഞിട്ട് ഭഗവാൻ. അപ്പൊ ഇവിടെ നമ്മൾ ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് ഈശ്വരൻ എന്ന് പറയാം. ഈശ്വരൻ ഒന്നാമത്തെ. അപ്പൊ ഈശ്വരനുമായി അടുത്ത് വരുന്നത് അടുത്ത ആരാണ്? ജീവാത്മാവ്. ജീവാത്മാവ് അല്ലേ? ജീവാത്മാവ്. നമ്മൾ കാലം. നമ്മൾ ജീവിക്കുന്ന എവിടെയാണ്? ഭൗതിക പ്രകൃതി. അപ്പൊ ഭൗതിക പ്രകൃതി മൂന്നാമത്തത്. അടുത്ത് നമ്മൾ ഭൗതിക പ്രകൃതി നമുക്ക് കർമ്മങ്ങൾ ചെയ്തേ പറ്റൂ അല്ലേ? കർമ്മം, കാലം. അത് നമ്മൾ കാലത്തിലാണ് ചെയ്യുന്നത് അല്ലേ? അപ്പം കാലം. അപ്പൊ കാലം, കർമ്മം, ഭൗതിക പ്രകൃതി, പിന്നെ വരുന്നു ജീവാത്മാവ്, ഈശ്വരൻ അല്ലെ? അപ്പൊ ഈ 5 ഘടകങ്ങളെ കുറിച്ചാണ് ഭഗവത്ഗീതയില് നമ്മൾ പഠിക്കുന്നത്. ഈ 5ഉം ഇതിലെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. അപ്പൊ ഇതില്ലാതെ ഭഗവത്ഗീത ഇല്ല. ഭഗവത്ഗീത ഇതിന് വേണ്ടിയിട്ടാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഓരോ കാലത്തിനെ കുറിച്ചും കാലത്തിൽ നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ചും ഭൗതിക പ്രകൃതി നമ്മളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെ കുറിച്ചും അല്ലെ? പിന്നെ നമ്മൾ ആരാണ് എന്നതിനെ കുറിച്ച്, അതാണ് ജീവസത്ത അല്ലെ? ജീവാത്മാവ് എന്ന് പറയുന്നത് നമ്മൾ ആരാണെന്നതിനെ കുറിച്ചും, അതേപോലെ തന്നെ നമ്മളെല്ലാം കൺട്രോൾ ചെയ്യുന്ന ആരാണ്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ് അല്ലെ? അപ്പൊ ഭഗവാൻ ആരാണ് എന്നുള്ളത്, ഭഗവാൻ ആരാണ്, ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധം എന്താണ്, നമ്മൾ എവിടെ ജീവിക്കുന്നു, അതില് എങ്ങനെയാണ് ത്രിഗുണങ്ങളും മറ്റുമെല്ലാം നമ്മളെ സ്വാധീനിക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടെ കർമ്മം ചെയ്തേ പറ്റൂ. നമുക്ക് എന്താണ് ആഹാരം കഴിക്കണമെങ്കിലും നമ്മൾ കർമ്മം ചെയ്തേ പറ്റൂ. കർമ്മത്തിന് അർജുനനോടും പറയുന്നത് നീ കർമ്മം ചെയ്യുമെന്നാണ് അല്ലെ? സന്യസിക്കാനല്ല. അപ്പൊ ഇത് കർമ്മം ചെയ്യേണ്ട കർമ്മഭൂമിയാണ് നമ്മളിപ്പോ ജീവിക്കുന്ന ഭൂമി എന്ന് പറയുന്നത്. പിന്നെ കാലം, എല്ലാ പ്രവർത്തികളും കാലത്തിലാണ് വരുന്നത്. അപ്പൊ നമ്മളിവിടെ ഓർക്കും കാലം നമുക്ക് പിടിച്ചിട്ട് നിർത്താൻ പറ്റത്തില്ല അല്ലെ? 1 കോടി രൂപ കൊടുക്കാന്ന് പറഞ്ഞാലും ഒരു നിമിഷം പോലും നമുക്ക് പിന്നെയും കിട്ടത്തില്ല. അതുകൊണ്ട് ഒരു ചൊല്ലുണ്ട്, പറന്നു പോയ കിളിയെ പക്ഷേ വീണ്ടും പിടിച്ചിടാൻ കാലമോ പോകുകിൽ പോയി കരുതി വേല ചെയ്യുക നീ. നമുക്കിതെല്ലാവർക്കും അതെന്താണ് പ്രാവർത്തികമാക്കേണ്ട കാര്യം, നമ്മളെല്ലാവരെയും ബാധിക്കുന്ന കാര്യമാണ് അല്ലെ? ഇന്ന് ചെയ്യേണ്ടത് ഇന്ന് തന്നെ ചെയ്യുക, നാളത്തേക്ക് മാറ്റിവെക്കരുത്, നാളെ നീള അല്ലെ? ചൊല്ലുകളൊക്കെ മലയാളത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ നമ്മൾ അന്നുള്ള കാര്യങ്ങൾ അന്നന്ന് ചെയ്തു പോവുക എന്നും കൂടെ നമുക്കിവിടെ ഓർക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ 5 കാര്യങ്ങളെ കുറിച്ച് ഭഗവത്ഗീത പറയുന്നു. ഇനി എങ്ങനെയാണ് ഭഗവത്ഗീത പഠിക്കേണ്ടത് എന്നും കൂടെ പറഞ്ഞോളൂ. എങ്ങനെ ഭഗവത്ഗീത പഠിക്കണം? ഹരേ കൃഷ്ണ. ഭഗവത്ഗീത എങ്ങനെ പഠിക്കണമെന്നാണ് നമ്മൾ ഗീതാ മഹാത്മ്യത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് പ്രഭുപാദ അതിനെ പറയൂ ഓരോന്ന്. ഹരേ കൃഷ്ണ മാതാജി. അർത്ഥം മനസ്സിലാക്കി പഠിക്കണം. നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കണം അല്ലെ? സൂക്ഷ്മതയോടെ പഠിക്കണം. സൂക്ഷ്മത നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ സൂക്ഷ്മം ആയിട്ടുള്ള മനസ്സ് അല്ലെ? ആന്തരിക ഇന്ദ്രിയം, മനസ്സ്, ബുദ്ധി, പിന്നെ ഏതാണ് അഹങ്കാരം, മിഥ്യാഹങ്കാരം അല്ലെ? അത് സൂക്ഷ്മ ശരീരം എന്ന് പറയും. അപ്പൊ വളരെ സൂക്ഷ്മതയോടെ, ശ്രദ്ധയോടെ, വിശ്വാസത്തോടെ അല്ലെ? സൂക്ഷ്മതയോടെ, വിശ്വാസത്തോടെ, ശ്രദ്ധയോടെയൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത്. പിന്നെ ഏതാണ് എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പം അതിന്റെ ഇടയിൽ നമ്മൾ ഇത് കേട്ടാലും, ഭാഗവതം കേട്ടാലും, ഭഗവത്ഗീത കേട്ടാലും ഒന്നും നമുക്ക് മനസ്സിലാകത്തില്ല അല്ലെ? അത്രയ്ക്ക് എളുപ്പമായിട്ടുള്ളതല്ല ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ അല്ലെ? അതൊക്കെ വളരെ ശ്രദ്ധയോടെ, സൂക്ഷ്മതയോടെ, വളരെ കാര്യമായിട്ട് പഠിക്കാൻ. അപ്പൊ അങ്ങനെ എന്ന് വെച്ചാൽ അതിൽ തന്നെ ശ്രദ്ധ വേണം. പിന്നെ ഏതാണ്? ഭക്തിയോടുകൂടി പഠിക്കണം. ഭക്തിയോടെയാണ് പഠിക്കേണ്ടത്, ഭക്തിയോടെ. അപ്പൊ ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം വരുമ്പോഴേ നമുക്ക് ഭക്തി ഉണ്ടാകത്തുള്ളൂ. ഭക്തിയോടെ പഠിക്കണം. പിന്നെ ഏത് വരുന്ന? എല്ലാ ദിവസവും
പഠിക്കണം. അപ്പൊ തനിയെ പഠിക്കാൻ പറ്റുമോ? എല്ലാ ദിവസവും പഠിക്കണം, അത് വളരെ പ്രധാനമാണ്. അതെന്ന് വെച്ചാൽ എന്താണ്? നിത്യവും അല്ലെ, നിത്യം ഭാഗവത സേവ എന്ന് പറയുന്നത്, ഭാഗവതം എന്ന് പറയുന്നെങ്കിലും ഭഗവത്ഗീതയാണ് ആദ്യം അല്ലെ, അടിസ്ഥാനമായിട്ട് വരുന്ന ഭഗവത്ഗീത. അതിന്റെ അടുത്ത ഘട്ടമാണ് ഏതാണ്? ഭഗവത്ഗീത എവിടെ അവസാനിച്ചോ അവിടെ നിന്നാണ് ഭാഗവതം തുടങ്ങുന്നത് അല്ലെ. അപ്പൊ ഭഗവത്ഗീതയാണെങ്കിലും ഭാഗവതം ആണെങ്കിലും നിത്യം നമ്മൾ പഠിക്കണം എന്നുള്ളതാണ്. കാരണം നമ്മൾ നിത്യവും ആഹാരം കഴിക്കുന്നു അല്ലേ, ഇത് ആഹാരമൊക്കെ തരുന്ന ആരാണ്? ഭഗവാനാണ്. ആ ഭഗവാനെ മറന്ന് നമുക്ക് ആഹാരം കഴിക്കാൻ പറ്റുമോ? ഇല്ല. കർമ്മം ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പൊ എല്ലാം നൽകുന്ന ആ ഭഗവാനെ നമ്മൾ എപ്പോഴും സ്മരിക്കണമെങ്കിൽ നമ്മൾ എന്നും പഠിക്കണം. പിന്നെ ഏതാണ് വരിക? ഗുരു പരമ്പരയിൽ നിന്നും പഠിക്കണം. ഗുരു പരമ്പരയിലൂടെ വന്ന ഗുരുവിൽ നിന്നാണ് നമ്മൾ ഇത് അഭ്യസിക്കേണ്ടത്. തനിയെ പഠിക്കാനായിട്ട് പലരുടെ വീട്ടിലും വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ എന്താണ്, നമ്മൾ ആരും തുറന്നു നോക്കാറില്ല. കാരണം എന്താ? അതത്രയ്ക്ക് എളുപ്പം നമുക്ക് ആഗ്രഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല അല്ലേ. താല്പര്യവും വരത്തില്ല. ഒരാൾ പറഞ്ഞു തരുമ്പോഴാണ് നമുക്ക് അതിൽ താല്പര്യം കൂടുതൽ വരുന്നതും മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ ആരെങ്കിലും അല്ല പറഞ്ഞു തരേണ്ട, ഗുരു പരമ്പരയിലൂടെ വന്ന ഒരു ഗുരു തന്നെയാണ് നമുക്കതിന്റെ നിർദ്ദേശങ്ങൾ തന്നെ നമുക്ക് മനസ്സിലാക്കി തരേണ്ട ആൾ എന്നതാണ്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഗുരു ശിഷ്യ പരമ്പരയിലൂടെ എത്തിയ ഒരു ഗുരുവിൽ നിന്ന് ശിഷ്യത്വം സ്വീകരിച്ച്, അതാണല്ലോ അർജുനനും ചെയ്തത് അല്ലേ. ഭഗവാനെ ഏതാണ് 2-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നു, ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിക്കുന്നു അല്ലേ. അങ്ങയുടെ ശിഷ്യത്വം ഞാൻ സ്വീകരിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്. പിന്നെ എങ്ങനെയാണ്? പിന്നെ ഏതാണ്? നമ്മളിപ്പൊ കൂടിയിരിക്കുന്ന ഒരു സത്സംഗമാണ്. അതിന്റെ പ്രാധാന്യം നമുക്ക് വിട്ടുകളയാൻ പറ്റുമോ? സത്സംഗത്തിന്റെ അല്ലെ, ഒറ്റയ്ക്ക് നമ്മൾ പഠിക്കുന്നതിനേക്കാൾ നമ്മൾ ഗ്രൂപ്പായിട്ട് സത്സംഗത്തിലൂടെ പഠിക്കുന്നതാണ് ഏറ്റവും ഉചിതം. അപ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് സ്റ്റഡി ക്ലാസ് ഒക്കെ വെക്കുന്നത് അതുകൊണ്ടാണ്. സത്സംഗത്തിലൂടെയാണ് നമ്മൾ പഠിക്കുന്നതെങ്കിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രഹിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. കൂടുതൽ ഓർമ്മയിരിക്കുകയും ചെയ്യും, ഭക്തി വർദ്ധിക്കുകയും ചെയ്യും അല്ലെ. ഓരോരുത്തരും ഓരോ തരത്തില് ഉയർന്ന തലത്തിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരുമായിട്ട് നമ്മൾ ബന്ധം കീപ്പ് ചെയ്യുമ്പോൾ നമുക്കറിയാതെ തന്നെ നമുക്ക് ഇല്ലാത്തവർക്ക് ഭക്തി ഉണ്ടാകും, ഭക്തിയുള്ളവർക്കത് വർദ്ധിക്കാനും ഇടയാകും. പിന്നെ ഇതിന്റെ മഹത്വം എന്താ നമ്മൾ പഠിച്ചു? എല്ലാത്തിന്റെയും, എല്ലാ ഉപനിഷത്തിന്റെയും വേദങ്ങളുടെയൊക്കെ സാരമാണല്ലേ. അതിലില്ലാത്ത കാര്യങ്ങളും ഇതിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ മറ്റ് ഉപനിഷത്തുക്കളിൽ ഇല്ലാത്ത കാര്യങ്ങളും നമുക്ക് ഏതിലുണ്ട്? ഭഗവത്ഗീതയിലുണ്ട്. അപ്പൊ ഒരു പൂർണ്ണ ഗ്രന്ഥമാണ്. വെറും 700 ശ്ലോകങ്ങളെ ഉള്ളൂ എങ്കിലും ഭഗവാൻ അതിൽ ഒരുപാട് കാര്യങ്ങളാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ 5 കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഭഗവാനെ പ്രാപിക്കാൻ വിവിധ യോഗകളെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് പറയുന്നുണ്ട്. എത്ര തരം ഭക്തിയുടെ സേവനം ആകാം. അങ്ങനെ നിങ്ങൾക്ക് പിന്നെ ത്രിഗുണങ്ങളെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ. ത്രിവിധ ക്ലേശങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ അറിഞ്ഞുകൂടാതെ ഇരിക്കുമ്പോൾ ഉള്ള വ്യത്യാസം എന്താണ്? നമുക്കിപ്പോ ഒരു ക്ലേശം വന്നാലും മുമ്പാണെങ്കിൽ നമ്മൾ എനിക്ക് ഇതെങ്ങനെ വന്നല്ലോ, ഞാൻ ഭഗവാനെ പ്രാർത്ഥിച്ചതല്ലേ ഓരോ ദേവീ ദേവന്മാരെ, എന്നിട്ട് ഇതെനിക്ക് സംഭവിച്ചല്ലോ എന്നൊക്കെ നമുക്ക് തോന്നുമായിരുന്നു. പക്ഷെ ഇപ്പോഴാണെങ്കിലോ, ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ മാതാജി ഞാൻ കോ-ഹോസ്റ്റ് ആക്കിയത്. മാതാജി കയറുമ്പോഴേ ഒന്ന് ഹാൻഡ് റേസ് ചെയ്തേക്കണേ, അപ്പോഴെനിക്ക് പെട്ടെന്ന് പിടികിട്ടും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ്? അപ്പൊ ഒത്തിരി കാര്യങ്ങളാണ് ഭഗവാൻ 800 ശ്ലോകം 45 മിനിറ്റ് എടുത്തുള്ളൂ ഇതെല്ലാം അർജുനന് ഉപദേശിക്കാനായിട്ട് അല്ലേ. അപ്പൊ നമുക്കൊരു ജീവിതത്തിൽ മൊത്തം ചെയ്യേണ്ട കാര്യങ്ങൾ വെറും 45 മിനിറ്റ് കൊണ്ട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്തതല്ലേ. അപ്പൊ അങ്ങനെയാണ് ഭഗവത്ഗീതയുടെ മാഹാത്മ്യം വരുന്നത്, ഒരു ലൈഫ് മാനുവൽ എന്ന് പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ നമ്മൾ 1-ാമത്തെ ശ്ലോകത്തിൽ ഞാനിതിപ്പോ നിങ്ങളടുത്ത് ചോദിക്കുന്ന, നിങ്ങളൊന്ന് റീകോൾ ചെയ്യാൻ വേണ്ടി, ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ പഠിച്ച എല്ലാ ദിവസവും പഠിക്കണം. ഞാൻ ചോദിച്ചില്ലെങ്കിലും നിങ്ങൾ അറിഞ്ഞു വരണം, അഡ്വാൻസ് ആയിട്ട് വായിച്ചും വരണം. അതൊക്കെ നോക്കണം. ശ്രമിച്ചാൽ നമുക്ക് പറ്റാത്തൊന്നുമില്ല. ദർ ഇസ് നോ വേർഡ് ആസ് ഇംപോസിബിൾ ഇൻ മൈ ഡിക്ഷണറി എന്നാണ് അതാണ് നെപ്പോളിയൻ ബോണപ്പാർട്ട് പറഞ്ഞ. കടൽ നീന്തിക്കടന്ന് വന്ന് ഫ്രാൻസിനെ രക്ഷിച്ച ആളാണ് അല്ലെ. അപ്പൊ നമുക്കതൊരു വലിയ ലെസണാണ് തരുന്നത്. നമ്മൾ വിചാരിച്ച എന്ത് സാധിക്കാം അല്ലെ. വേണമെങ്കിൽ ചക്ക വേരയിലും കായ്ക്കുമെന്ന് നമുക്കറിയാം അല്ലെ.
അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇവിടെ ധൃതരാഷ്ട്രർ ഒരൊറ്റ ശ്ലോകെ പറഞ്ഞിട്ടുള്ളൂ എങ്കിലും അത് വളരെയധികം പ്രാധാന്യം. എന്തൊക്കെയാണ് അതിന്റെ പ്രാധാന്യം എന്ന് പറയൂ ഹരേ കൃഷ്ണ. പെട്ടെന്ന് പറഞ്ഞാണോ, സമയം കളയാനില്ല. എന്തായിരിക്കും അതിന്റെ പ്രാധാന്യം? ഒന്ന് ധൃതരാഷ്ട്ര സ്വഭാവം കാണിക്കുകയാണ് അല്ലേ. അപ്പൊ മാതാജിയുടെ വീട്ടില് ലൈറ്റ് ഇല്ല. സൗദമാതാജി ലൈറ്റ് ഇട്ടോളൂ. ഹരേ കൃഷ്ണ. എന്റേതെന്നൊരു എന്റെ മക്കൾ എന്തുള്ളത് പോയതായിരുന്നു. അതെയാണ് ആദ്യമേ പറയുന്നത് മാമക പാണ്ഡവ എന്നാണ് പറയുന്നത് അല്ലേ. അപ്പൊ എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും എന്ന് പറയുന്നത് വേർതിരിവാണ്. അങ്ങനെ ഒരു വേർതിരിവ് വേർതിരിവാണ്. അപ്പൊ ഒരു രാജാവിന് ആ വേർതിരിവ് പാടുണ്ടോ? അത് തെറ്റു പോയ പാണ്ഡുവിന്റെ മക്കളോട് അത് കാണിക്കാമോ? അതേസമയം കുന്തി മഹാറാണി എന്താ ചെയ്തത്? തന്റെ ഏതാണ് വൈഫായിട്ടുള്ള അല്ലെ രണ്ടാമത്തെ ഭാര്യയുടെ മക്കളായ നകുലനെ സ്വന്തം മക്കളെ പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ മെച്ചമായിട്ടാണ് അവരെ നോക്കുന്നത് അല്ലെ. അതാണ് ഒരു വൈഷ്ണവിയുടെ ഗുണം എന്ന് പറഞ്ഞത്. അപ്പം ധൃതരാഷ്ട്ര ധർമ്മം എല്ലാം അറിയാം, പക്ഷെ ഒന്നും പ്രവർത്തിക്കുന്നില്ല എന്ന് മാത്രം. അപ്പം ധർമ്മം അറിയാമെങ്കിലും കണ്ണ് അന്ധനാണ്, കണ്ണ് കാണുന്നില്ല, മനസ്സും അന്ധത കൊണ്ട് നിറച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. സ്വാർത്ഥതയാണ് അവിടെ കാണിക്കുന്നത് അല്ലെ, വേർതിരിവാണ് അവിടെ കാണിക്കുന്നത്. അതാണ് ഈ ആദ്യത്തെ ശ്ലോകത്തിന്റെ പ്രധാനപ്പെട്ട ഇതാണ് പ്രാധാന്യം എന്ന് പറയുന്നത്. പിന്നെ എന്താണ്, അദ്ദേഹത്തിന് ഒരു ഭയമാണ്. നമ്മൾ ഇന്നലെ കണ്ടു അല്ലെ, ഭയമാണ്. എന്തൊക്കെ ആശങ്കകളാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്? ഹരേ കൃഷ്ണ. രാജ്യം കിട്ടാതിരിക്കുമോ? രാജ്യം കിട്ടാതിരിക്കുമോ? അതവിടെ ആശങ്കകൾ എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്താ ആശങ്കകൾ? ഒന്നെന്താണ്, അവിടെ ധർമ്മക്ഷേത്രം, കുരുക്ഷേത്രം എന്ന് പറയുന്ന ധർമ്മക്ഷേത്രം അവിടെ എന്താണ്, സത്വഗുണത്തിലുള്ളതാണ്, പുണ്യഭൂമിയാണല്ലേ, ദേവന്മാർ വരുന്ന ഭൂമി ആയതുകൊണ്ട് അവിടെ ഒരു എഗ്രിമെന്റിൽ അവരെത്തുമോ, ഒരു കോംപ്രമൈസിൽ എത്തുമോ, രണ്ടുപേരും പരസ്പര ധാരണയിലെത്തി യുദ്ധം വേണ്ടാന്ന് വെക്കുമോ, എന്റെ മക്കൾ അവർക്ക് രാജ്യം കുറച്ചെങ്കിലും കൊടുക്കാമെന്ന് ഏൽക്കുമോ? പിന്നെ അതേപോലെ ധർമ്മഭൂമി ആയതുകൊണ്ട് പാണ്ഡവര് തന്നെ യുദ്ധം വേണ്ടെന്ന് വെച്ചാൽ എനിക്ക് വലിയ സന്തോഷം. കാരണം എന്താണ്, തന്റെ മക്കൾക്കെല്ലാം കിട്ടും അല്ലെ, രാജ്യം മുഴുവൻ കിട്ടും, പാണ്ഡവർ അങ്ങനെ ചെയ്തേക്കാം എന്നുള്ളവര് പ്രതീക്ഷയുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ പല പല കാരണങ്ങളാല. പിന്നെ അതാണ് ഭഗവാൻ അപ്പുറത്തുണ്ട്, ശ്രീകൃഷ്ണൻ അല്ലെ. അപ്പൊ എന്താണ്, അവിടെ ചിലപ്പോ നല്ല ഉറപ്പായിട്ടും വിജയം ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്, ഭഗവാൻ ആ സൈഡിലുള്ളത് കൊണ്ട്. അപ്പൊ അങ്ങനെ പല പല സംശയങ്ങളാണ് ആർക്കുള്ളത്? ധൃതരാഷ്ട്രർക്കുള്ളത്. അപ്പൊ ഇത് ഇവിടെ നമ്മൾ കണ്ടതാണ് ധർമ്മക്ഷേത്രത്തിന്റെ പ്രാധാന്യം, അദ്ദേഹത്തിന്റെ ഇതാണ് സ്വാർത്ഥ സ്വഭാവം, വേർതിരിവ്, അതൊക്കെയാണ് ഇവിടെ പ്രധാനമായിട്ടും വന്നിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. മൂന്നാമത്തെ ശ്ലോകം സൈന്യ നിരീക്ഷണം. അതിൽ നമ്മൾ കണ്ടു ഏതാണ്, ആരാണ് ഇദ്ദേഹം, ദുര്യോധനൻ എന്ത് ചെയ്യുന്നു, ആരുടെ അടുത്ത് ഓടിപ്പോകുന്നു? രാജാവായിട്ടാണ് ഇവിടെ യുദ്ധക്കളത്തിൽ വരുന്നത് അല്ലെ. അപ്പൊ ശരിക്കും രാജാവിന്റെ ചാർജ് വഹിക്കുന്നത് ധൃതരാഷ്ട്രരാണെങ്കിലും യുദ്ധത്തിന് വേണ്ടിയിട്ട് ദുര്യോധനൻ രാജാവാക്കി കണക്കാക്കുകയാണ്, രാജാവായിട്ടാണ് വിടുന്നത്. അല്ലെങ്കിൽ യുദ്ധക്കളത്തിൽ ആര് വരണം? രാജാവ് വരണം. ധൃതരാഷ്ട്രർക്ക് വരാൻ പറ്റില്ലല്ലോ. അപ്പൊ ദുര്യോധനന് രാജാവായിട്ടാണ് വിടുന്നത്. ഒരു രാജാവിന്റെ സ്ഥാനം എവിടെയാണ്? എല്ലാവരിൽ നിന്ന് ഉയർന്നതാണ്. അദ്ദേഹം ആരുടെ അടുത്ത് ഓടിപ്പോകേണ്ടതില്ല, സൈന്യാധിപന്റെ അടുത്ത് ഓടിപ്പോകേണ്ടതില്ല അല്ലെ. പക്ഷെ ഇദ്ദേഹത്തിന് ഭയമാണ്, വെപ്രാളമായി പോയി. എന്താണ്, അപ്പുറത്തെ സൈന്യത്തെ കണ്ടപ്പോ, പാണ്ഡവരുടെ സൈന്യം വിന്യസിച്ചിരിക്കുന്നത് കണ്ടപ്പോ, ദൃഷ്ടദ്യുമ്നന്റെ നേതൃത്വത്തിൽ സൈന്യം വിന്യസിച്ചിരിക്കുന്ന കണ്ടപ്പോ ഇദ്ദേഹത്തിന് പേടിയായി. അതുകൊണ്ട് ഓടി ആരുടെ അടുത്തെത്തുന്നു? ദ്രോണരുടെ അടുത്തെത്തി ദ്രോണരെ പ്രകോപിപ്പിക്കുകയും ചെയ്യുന്നു. ദൃഷ്ടദ്യുമ്നൻ എന്ന പേര് പറയുന്നില്ല, ദ്രുപദപുത്രൻ അപ്പുറത്ത് നിൽക്കുന്നു. കണ്ടില്ലേ, ദ്രുപദപുത്രൻ സൈന്യത്തെ വിന്യസിച്ചിരിക്കുന്നത് ശത്രു അല്ലേ, പിന്നെ താങ്കളെ കൊല്ലുമെന്ന് പ്രതിജ്ഞ എടുത്ത ആളുടെ മകനല്ലേ. അപ്പൊ എന്താണ്, ആ ശത്രുത മനോഭാവം കുത്തിത്തിരിക്കുകയാണ് അല്ലെ, ഉയർത്തിക്കാട്ടാനായിട്ട് ശ്രമിക്കണം, അതിനെ വർദ്ധിപ്പിക്കാനായിട്ട് നോക്കുന്നു. പിന്നെ അതാണ് പാണ്ഡവരോട് എന്ത് കാണിക്കരുത്, ഒരു തരത്തിലും കൂറ് കാണിക്കരുത്, ഇഷ്ടപ്പെട്ടവരൊക്കെ ആണെങ്കിലും കൂറ് കാണിക്കരുത് എന്നൊക്കെയാണ് ഇവിടെ ആദ്യമായിട്ട് ആര് പറയുന്നത്? ദുര്യോധനൻ ദ്രോണരെടുത്ത് പറയുന്നത് അല്ലെ.
അപ്പൊ ദുര്യോധനൻ ഒരു നയതന്ത്രജ്ഞനാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മറ്റേ വശത്തുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് ദ്രോണരെ കൂടുതൽ പ്രകോപിപ്പിക്കാനും അതേപോലെ തന്നെ അദ്ദേഹത്തില് ധീരത കൂട്ടാനും യുദ്ധം ചെയ്യാനുള്ള താല്പര്യം വർദ്ധിപ്പിക്കാനും. വാസ്തവത്തിൽ അവർക്കൊന്നും പാണ്ഡവർക്കെതിരായിട്ട് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല അല്ലെ. പിന്നെന്താണ്, അവരെ കൗരവരെ അവരുടെ കീഴിൽ കഴിയുന്നവരാണ് അല്ലെ, ആശ്രയിച്ച് കഴിയുന്നവരാണ്. അതുകൊണ്ട് അവർക്ക് രാജസിംഹാസനത്തിനോട് കൂറ് പുലർത്തിയേ പറ്റൂ, മനസ്സുകൊണ്ട് ഇഷ്ടമില്ലെങ്കിൽ പോലും. അതാണ് ഇവിടെ പറയുന്നത്. അടുത്ത് പറയുന്ന എന്താണ് ശ്ലോകത്തില്, ദുര്യോധനൻ ഇവിടെ നയതന്ത്രജ്ഞത കാണിക്കുന്നു. എതിർ സൈന്യത്തെ ധൃഷ്ടദ്യുമ്നനെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ദ്രോണ ആചാര്യയുടെ ശിഷ്യനാണ്, ദ്രോണർ ഗുരുവായിട്ട് എൻ്റെ സൈഡിലുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഇവിടെ ആയിരിക്കും വിജയം എന്നിങ്ങനെ ഉറപ്പിച്ചു പറയുകയാണ് ചെയ്യുന്നത്. അടുത്ത് വരുന്ന പിന്നെ ഇത് നമ്മൾ പറഞ്ഞ അതിന്റെ പോയിന്റ് ഇട്ടിരിക്കുന്നതേ ഉള്ളൂ. അടുത്ത് സ്വന്തം സൈന്യത്തെ കുറിച്ചും പറയുന്നുണ്ട്. സ്വന്തം സൈന്യത്തില് അപ്പുറത്തെ സൈന്യത്തിലെ ആളുകളുടെ പേരൊക്കെ പറയുന്നുണ്ട്. ആരാണ്? പശ്യതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമോം വീടാം ദ്രുപദപുത്രേണ തവ ശിഷ്യേന. അപ്പൊ അത് പറയുന്നുണ്ട്. അടുത്ത് പറയുന്നുണ്ട്, അത്ര ശൂര മഹാശ്വാസ മ്യൂട്ട് ചെയ്തോളൂ, മ്യൂട്ട് ചെയ്തിട്ട് വായിച്ചോളൂ. ദൃഷ്ടകേതു ചേകിതാന കാശിരാജശ്ച വീര്യവാൻ പുരിജിത് കുന്തിഭോജശ്ച ശൈബശ്ച നരപുംഗവഃ യുധാമന്യശ്ച വിക്രാന്ത ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ ഏവ മഹാരഥാഃ അസ്മാകം തു വിശിഷ്ടായേ താൻ നിബോധ ദ്വിജോത്തമ നായക മമ സൈന്യസ്യ സംജാതം താൻ ബ്രവീമിത്. അപ്പൊ അവരെ പുകഴ്ത്തി അവരുടെ സൈഡിലുള്ള മഹാരഥന്മാരെ എല്ലാം ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു. കുറേയധികം മഹാരഥന്മാരുണ്ടല്ലേ. ആരൊക്കെയാണ് മഹാരഥന്മാര്? യുയുധാനൻ, അതായത് സാത്യകി എന്ന് പറയുന്നതാണ്, സൺ ഓഫ് സാത്യകിയാണ്. സാത്യകിയുടെ മകനാണ് യുയുധാനൻ. ഒരു അക്ഷോണി പടയുടെ മഹാരഥനാണ്. അർജുനന്റെ ശിഷ്യനും കൂടെയാണ്. വിരാടൻ രാജ്യത്തെ രാജാവാണ്. ഇപ്പോഴും നേപ്പാളിലാണത്. അത് അജ്ഞാതവാസ കാലത്ത് ഇവരെ സഹായിച്ചതാണ് അല്ലെ. ഉത്തരയം ഒക്കെ അവിടെയാണ് അല്ലെ. മകനും മകളുമാണ് ഉത്തമനും ഉത്തരയം. അതാണ് അഭിമന്യുവിന്റെ പത്നിയായിട്ട് വരുന്നത് അല്ലെ. അപ്പൊ അഭിമന്യു ഉത്തരയാണ് സംഗീതവും ഡാൻസും ഒക്കെ പഠിപ്പിച്ചത് അർജുനൻ അല്ലെ. കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ദ്രുപദൻ പാഞ്ചാലിയുടെ പിതാവ്, ദ്രോണരുമായിട്ട് ഒരുമിച്ച് യുദ്ധ അഭ്യാസം നടത്തി ശത്രുവായിട്ട് പിന്നീട് മാറിയതാണ്. വീരനായ യോദ്ധാവാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത, അദ്ദേഹത്തിന് ബ്രഹ്മാസ്ത്രം അറിയാം. കാരണം ദ്രോണരോടൊപ്പമാണ് പഠിച്ചതല്ലേ. ഒരു ഗുരുവിൽ നിന്നാണ് ആയുധ വിദ്യാഭ്യാസം നേടിയത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ബ്രഹ്മാസ്ത്രം, മന്ത്രം കൊണ്ട് വിടുന്നതാണ് ബ്രഹ്മാസ്ത്രം. പിന്നെ ചേകിതാനൻ, കേകയ രാജാവ്, ശിശുപാലന്റെ കൊച്ചുമോനാണ്. ശിശുപാലൻ വധിക്കപ്പെട്ടപ്പോ രാജ്യം ആരെടുത്തില്ല? ശ്രീകൃഷ്ണൻ സ്വന്തമാക്കിയില്ല. രാജാവിനെ വധിക്കുന്നയാളിന് രാജ്യം കിട്ടും. പക്ഷെ ശിശുപാലന്റെ മകനാണ് രാജ്യം കൊടുത്തത്. അദ്ദേഹത്തിന്റെ മകനാണ് ഇപ്പൊ ദൃഷ്ടകേതു ചേതിരാജനായിട്ട് വന്നിരിക്കുന്നത്. ശിശുപാലന്റെ മൂത്ത പുത്രനാണ് ഹരികൃഷ്ണൻ. ശിശുപാലന്റെ മൂത്ത പുത്രനാണ് ആരായിട്ട് വരുന്നത്? ദൃഷ്ടകേതു. ചേകിതാനൻ കേകയ രാജാവ് ശിശുപാലന്റെ ഗ്രാൻഡ് സൺ ആണ്. ഞാൻ പറഞ്ഞ അങ്ങോട്ട് കേട്ട് മാറിപ്പോയി. ചേകിതാനൻ കേകയ രാജാവ് ശിശുപാലന്റെ ചെറുമകനാണ്. പിന്നെ ആര് വരുന്നു? കാശി രാജാവ്, അംബിക അംബാലിക അവരുടെ രാജകുടുംബത്തിലുള്ള അവരുടെ അപ്പോഴത്തെ രാജാവ്. കുന്തി ഭോജൻ, കുന്തി ദേവിയുടെ പിതാവ്. ശൈബ്യൻ, ശിബില രാജാവാണ്, വലിയ യുദ്ധവീരനാണ് അദ്ദേഹം. പുരുജിത്, കുന്തി ഭോജൻ മകനാണ്. അതായത് സഹോദരൻ ആയിട്ട് വരും അല്ലെ. അശ്വമേധത്തിന് യുധിഷ്ഠിരനെ പ്രേരിപ്പിച്ച ആളാണ് പുരുജിത്ത്. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്. കുന്തിയുടെ സഹോദരനും കൂടെയാണ്. യുധാമന്യു, ഉത്തമൗജ രണ്ട് വലിയ പരാക്രമികളാണ് അവർ രണ്ടുപേരും. പിന്നെ അഭിമന്യു, അർജുനന്റെ ശിഷ്യനായ സുഭദ്രാപുത്രനായ അഭിമന്യു. പിന്നെ ദ്രൗപദി പുത്രരാണ് പ്രതിവിന്ധ്യ, ശ്രുതസേന, ശ്രുതികീർത്തി, സുധാനീക, ശ്രുതകർമ്മ എന്ന് വരുന്ന 5 പേരാണ്. പ്രതിവിന്ധ്യ,
ശ്രുതസേന, ശ്രുതകീർത്തി, ശ്രുതാനീക, ശ്രുത കർമ്മ, അങ്ങനെ 5 പേരാണ് ദ്രൗപദിയുടെ പുത്രൻ. അവരെയാണ് അശ്വത്ഥമാവ് ഉറങ്ങിക്കിടന്നപ്പം വധിച്ചത് അല്ലെ. അപ്പോ അവരും എല്ലാരും മഹാരഥന്മാരാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവരെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോ ഇത്രയും പേര് അവിടെ ഉണ്ട് എന്ന് കൊച്ചുകുട്ടികൾ പറയുന്ന പോലെ പറയുകയാണ് അല്ലെ. അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ടാ പറയുന്നത്? പേടിച്ചിട്ടാ പറയുന്നത് അല്ലെ. പേടിച്ചിട്ടാ പറയുന്നത്. ഇതാ ഇവരെല്ലാം മഹാരഥന്മാർ, ഇത്രയും പേര് അവിടെ ഉണ്ട് എന്നറിയാതെ പറഞ്ഞു പോകുന്നതാണ്. അത് കഴിഞ്ഞപ്പോഴാണ് തന്ത്രജ്ഞനല്ലേ, അപ്പോഴാ മനസ്സിലായ എന്റെ ഭയം മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുമെന്ന് കണ്ടപ്പോഴാണ് അദ്ദേഹം തന്റെ ഭാഗത്തും ഇന്ന ആളുകളുണ്ട്, അവരും എല്ലാം മഹാരഥന്മാരാണ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്ന തന്റെ സൈഡിലുള്ളവരെ എല്ലാം പരിചയപ്പെടുത്തുന്നത്. അതിൽ പ്രധാനമായിട്ട് ആരൊക്കെ വരുന്ന? ഭീഷ്മർ, കർണൻ അല്ലെ, പിന്നെ കൃപൻ, ദ്രോണാചാര്യർ. കൃപൻ ആരാണ്? കൃപി, ദ്രോണരുടെ പത്നിയാണ് കൃപി. അവർക്കൊരു സഹോദരനാണുള്ളത് കൃപൻ. പിന്നെ അശ്വത്ഥാമാവ്, ദുര്യോധനന്റെ ഒരു പ്രധാനപ്പെട്ട സഹോദരനാണ് വികർണൻ. വികർണൻ നമ്മൾ ഓർക്കണം. എന്താണ്? പാഞ്ചാലി വസ്ത്രാക്ഷേപം വന്നപ്പോ എതിർത്ത ഒരേ ഒരു ആളാണ് അല്ലെ. എതിർക്കാൻ ധൈര്യമുണ്ടായ 100 പേരിൽ ഒരാള് അദ്ദേഹം മാത്രമാണ്. പിന്നെ സോമദത്തന്റെ പുത്രൻ ബാംഗ്ലീവ രാജാവാണ് ഭൂരിശ്രവസ്. അവരെല്ലാം എന്താണ്? യുദ്ധമുറയിൽ വളരെ പ്രാവീണ്യമുള്ളവരെന്ന് എടുത്തു പറയുന്നുണ്ട് എന്നാണ്. അതാണ് അടുത്ത് പറയാൻ തുടങ്ങുന്ന. അസ്മാകം തു വിശിഷ്ടായേ താൻ നിബോധ ദ്വിജോത്തമ നായക മമ സൈന്യസ്യ സജ്ഞാർത്ഥം താൻ ബ്രവീമിത്. എന്റെ സൈന്യത്തിലുള്ളവരെ ഞാനിപ്പോ പറയാം. ബ്രവീമിത് എന്ന് വെച്ചാൽ പറയാം എന്നുള്ളതാണ് അവിടെ പറയുന്നത്. എന്നിട്ട് പറയുന്നു ആരാണ്? ഭവാൻ. ആരാണ്? ദ്രോണർ. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിം ജയ അശ്വത്ഥാമ വികർണശ്ച സൗമദത്തി സദൈവ അന്യേച്ച ബഹവ ശൂര മദർത്ഥേ ത്യക്തജീവിതാഹ. അത് പ്രധാനമാണ്. നാനാശസ്ത്ര പ്രഹരണ സർവേ യുദ്ധ വിശാരദ. യുദ്ധത്തിലെ എല്ലാവരും വിശാരദരാണ്. വിശാരദ എന്ന് വെച്ചാൽ ഏറ്റവും പ്രാവീണ്യമുള്ളവരാണ്. ഇവരെല്ലാം എന്തിനു വന്നിരിക്കുകയാണ്? എനിക്ക് വേണ്ടി ജീവിതം ത്യജിക്കാൻ വേണ്ടി വന്നിരിക്കുന്നവരാണ്. അപ്പൊ അദ്ദേഹത്തിന് തന്നെ അറിയാം എന്താണ് ആ യുദ്ധം. ചിലപ്പോ മറ്റുള്ള പാണ്ഡവർ ജയിച്ചുകൊണ്ട് പോകും, ഞാൻ അധർമ്മിയാണ് അല്ലെ. ധർമ്മം അറിയാവുന്ന ആളാണ് ആരും. ധൃതരാഷ്ട്രരെ പോലെ തന്നെ ദുര്യോധനനും ധർമ്മം എല്ലാം അറിയാം, പക്ഷെ പ്രവൃത്തികളെല്ലാം അധർമ്മമായിട്ട്. ചിലർ അങ്ങനെ ഉണ്ടല്ലോ അല്ലെ. എല്ലാം നല്ല നന്മകളെല്ലാം അറിയാമെങ്കിലും ചെയ്യുന്നതൊക്കെ തിന്മയായിരിക്കും അല്ലെ. ചിലരുടെ രീതി അതാണ് അല്ലെ. അറിഞ്ഞു വെച്ചുകൊണ്ട് തിന്മ ചെയ്യാം. അതേപോലെയാണ് ഇവിടെ ദുര്യോധനനും. അപ്പൊ എന്താ ഉദ്ദേശിക്കുന്നത്? എന്റെ കൂടെ കൂടിയതുകൊണ്ട് എല്ലാവർക്കും ജീവൻ നഷ്ടപ്പെടേണ്ടി വരും, അവരെല്ലാം വധിക്കപ്പെടും എന്നുള്ളതാണ് ഇവിടെ ദുര്യോധനൻ ഉദ്ദേശിക്കുന്നതെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അപ്പൊ മദർത്തെ തെക്ത ജീവിതാഹ. അപ്പൊ എനിക്ക് വേണ്ടി അവർ ജീവിതം ത്യജിക്കാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അവരെ പുകട്ടുന്നതും ആയിട്ട് നമുക്ക് കണക്കാക്കാം. എന്താണ്? അത്രത്തോളം അവർക്ക് എന്നോടുണ്ട്, അതുകൊണ്ട് എൻ്റെ മിത്രങ്ങളായിട്ടുള്ള ഇവർ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകുമ്പോൾ എനിക്ക് വിജയം കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയും ഉണ്ട്. 2 തരത്തിലും ആചാര്യന്മാർ അവിടെ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്ന ഒരു ചാർട്ട് ഓരോ ഇതില് എത്ര നമ്മൾ പഠിച്ചു. 7 അക്ഷൗഹിണി പടയാണ് പാണ്ഡവർക്ക് ഉണ്ടായിരുന്നത്. അതേസമയം കൗരവർക്ക് 11 അക്ഷൗഹിണി പടയുണ്ടായിരുന്നു. അത് തന്നെ ആർക്ക്? ദുര്യോധനന് ഒരു അതിശയമാണ്. 13 വർഷം വനവാസത്തില് നടന്നവര് എന്ത് ചെയ്യുന്നു? 1 വർഷം അജ്ഞാതവാസമായിരുന്നു അല്ലെ. 12 വർഷം വനവാസവും 1 വർഷം അജ്ഞാതവാസം ആയിട്ട് പോലും അവർക്ക് 7 അക്ഷൗഹിണി പട ഭഗവാൻ സഹായിച്ചില്ല. ഭഗവാന്റെ സൈന്യം എവിടെ വരുന്നത്? കൗരവരുടെ കൂടെയാണ് അല്ലെ, നാരായണി പട. എന്നിട്ട് പോലും അവർക്ക് കുറഞ്ഞ നാളുകൊണ്ട് 7 അക്ഷൗഹിണി പട ഉണ്ടാക്കാനായിട്ട് സാധിച്ചു. അപ്പൊ അവര് വീരന്മാർ തന്നെയാണ്. അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകൾ, രാജാക്കന്മാരുണ്ട് എന്നതാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതാർക്കും പേടി വരുത്തുന്നു, ഭയമുളവാക്കുന്നു. ദുര്യോധനൻ അതും ഭയമാണ്. ഞാനിവിടെ ഇത്രയും വർഷം ഭരിച്ചിട്ട് എനിക്ക് എത്രയേ ഉള്ളൂ? ഭഗവാന്റെ സൈന്യം ഉൾപ്പെടെ 11 ഉള്ളൂ. 13 വർഷം വനത്തിൽ കിടന്നവർക്ക് എത്രയുണ്ട്? 7 അക്ഷൗഹിണി പടയുണ്ട് അല്ലെ. അപ്പൊ അവിടെ ഒരു താരതമ്യം വരികയാണ്. അപ്പൊ അവിടെ ഭയം വർദ്ധിക്കുകയാണ്.
ഇനി ഇവിടെ ഒരു അക്ഷൗണി എന്ന് പറയുന്നത് എത്രയുണ്ടെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം, മറക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. 21,870 രഥങ്ങൾ. ഇത് ചതുരംഗപ്പടയാണ്. 4 വിഭാഗങ്ങൾ ഉള്ളതിനെയാണ് ചതുരംഗപ്പട എന്ന് പറയുന്നത്. അപ്പൊ അതില് രഥം, ആന, കുതിര, കാലാൾപ്പട, അതാണ് 4 വിഭാഗം. അപ്പൊ അതാണ് പണ്ടത്തെ യുദ്ധത്തിലെ വിഭാഗങ്ങൾ. അതില് രഥങ്ങൾ 21,870, അത്രയും തന്നെയാണ് ആനകളും. അതിന്റെ 3 ഇരട്ടിയാണ് കുതിരകൾ. അപ്പൊ 21,870 × 3 ആണ് 65,610 എന്ന് പറയുന്നത്. അതേപോലെ 21,870ന്റെ 5 ഇരട്ടിയാണ് കാലാൾപ്പട. അപ്പൊ മനസ്സിലായല്ലോ. 1:1 ആണ് ആദ്യത്തെ 2 എണ്ണം അല്ലെ. രഥങ്ങളും ആനകളും ഓരോന്നാണ് അല്ലെ, ഒരേപോലെയാണ്. അതേസമയം അതിന്റെ 3 ഇരട്ടിയാണ് കുതിരപ്പട വരുന്നത്. അതിന്റെ 5 ഇരട്ടി, രഥങ്ങളുടെ 5 ഇരട്ടി അല്ലെങ്കിൽ ആനപ്പടയുടെ 5 ഇരട്ടിയാണ് കാലാൾപ്പട വരുന്നത്. അത് നമ്മൾ ഓർത്ത് വെക്കുക. ആദ്യത്തെ മാത്രം ഓർത്താലും മറ്റും നമുക്ക് മൾട്ടിപ്ലൈ ചെയ്താൽ മതി അല്ലെ. 21,870 വീണ്ടും 21,870, 2 പ്രധാനപ്പെട്ട വിഭാഗങ്ങളാണിത്. കുതിരപ്പട വളരെ വേഗതയേർന്നതാണ് അല്ലെ. ആനപ്പട ആരും ചവിട്ടി മെതിക്കാനായിട്ട് അല്ലെ, ചതുപ്പ് നിലാണെന്നുള്ള കുരുക്ഷേത്രമാണ്. അപ്പം എതിർ വിഭാഗത്തെ ചവിട്ടി മെതിക്കാൻ ആർക്കാണ് സാധിക്കുക? ആനകൾക്കാണ് സാധിക്കുക. രാജാക്കന്മാരും ഉന്നതമായിട്ടുള്ള വീരന്മാരും ഒക്കെ രഥത്തിലാണ് സഞ്ചരിക്കുക അല്ലെ. മഹാരഥന്മാരും സൈന്യാധിപന്മാരും ഒക്കെ രഥത്തിലാണ് സഞ്ചരിക്കുക. പിന്നെ കുതിരപ്പുറത്ത് അല്ലെ, അത് കഴിഞ്ഞ് വരുന്ന താഴെയുള്ള സൈന്യ വിഭാഗം കുതിരപ്പുറത്താണ് വരിക, എന്നാലും പ്രധാനികളായിരിക്കും. പിന്നെ വരുന്നതാണ് കാലാൾപ്പട. അവര് നിലത്ത് നിന്നാണ് യുദ്ധം ചെയ്യുന്നത് അല്ല. അതാണ് ഒരു അക്ഷൗണി പട എന്ന് പറയുന്നത്. അപ്പൊ ഇതെല്ലാം കൂട്ടി നോക്കുക. ഈ 4ഉം കൂടെ കൂട്ടുമ്പോൾ വരുന്നതാണ് ഒരു അക്ഷൗണി പട. അടുത്ത സൈന്യത്തിന്റെ വലിപ്പം പറഞ്ഞു, 7ഉം 11ഉം. പിന്നെ സൈന്യാധിപന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. പാണ്ഡവരുടെ സൈഡില് ദൃഷ്ടദ്യുമ്നനാണ് എല്ലാ സൈന്യം മൊത്തം നേതൃത്വം കൊടുക്കുന്ന ആള് ദൃഷ്ടദ്യുമ്നനാണ്. ദ്രൗപദിയുടെ സഹോദരനാണ്. പിന്നെ മറ്റേ സൈഡില് ഭീഷ്മർ, ദ്രോണാചാര്യർ, കർണൻ അല്ലെ. പിന്നെ പിന്നെ ആരാ വരുന്നെന്ന് പറഞ്ഞത്? വികർണൻ അല്ലെ, ദുര്യോധനൻ, അവരെല്ലാം ആണ്. പിന്നെ മഹാരഥന്മാരെന്ന് പറയുന്ന ഈ 60,000 എന്ന് പറഞ്ഞിരിക്കുന്നത് ചിലപ്പോ നെറ്റിൽ നോക്കുമ്പോൾ ഒരു വ്യത്യാസമായിട്ട് കാണും. ഒരിടത്ത് 7,20,000 എന്ന് ഞാൻ കണ്ടു. അതുകൊണ്ട് കറക്റ്റ് ഏതാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു വ്യത്യാസ നമ്പർ കാണും. എന്താണെങ്കിലും ഇത്രയും അധികം സോൾജിയേഴ്സിന്റെ അധിപനാണ് മഹാരഥൻ എന്ന് പറയുന്നത്. അത് ഓർക്കുക. ഒരു ചെറിയ സൈന്യത്തിന്റെ അധിപനല്ല മഹാരഥൻ എന്ന് പറയുന്നത്. അത് അർജുനനുണ്ട്, അതേപോലെ വേറെയും ഉണ്ട്. പിന്നെ ആരാണ് മഹാരഥന്മാർ? മറ്റു സൈഡിലാണെങ്കിൽ ഭീഷ്മൻ, ദ്രോണാചാര്യർ, അവരെല്ലാം മഹാരഥന്മാർ തന്നെയാണ്. പിന്നെ അതിരഥന്മാർ, അതിവിടെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. മഹാരഥന്മാർ 7,20,000, അതിരഥന്മാർ 60,000 എന്നാണ് ഞാൻ ഒന്നിൽ കണ്ടത്. അത് എനിക്കപ്പോ നിങ്ങളത് നമ്പർ ശ്രദ്ധിക്കണമെന്നില്ല. ഒരു വലിയ സൈന്യ വിഭാഗത്തിന്റെ അധിപനാണ് മഹാരഥൻ എന്ന് പറയുന്നത്. സൈന്യാധിപൻ എല്ലാ സൈന്യത്തിന്റെയുമായിട്ട് വരും. പിന്നെ അതിരഥൻ എന്ന് പറയുമ്പം മഹാരഥന്മാർക്ക് താഴെ വരുന്നു. അതിന്റെ താഴെ പിന്നെ രഥിമാർ എന്നുള്ള ഒരു വിഭാഗമൊക്കെ വരുന്നുണ്ട്. ഇതിലത് കൊടുത്തിട്ടില്ല. അപ്പൊ അതിരഥന്മാരിലാണ് യുധിഷ്ഠിരൻ, ഭീമൻ, ഒക്കെ വരുന്നു. ദൃഷ്ടദ്യുമ്നൻ ഇവിടെയും കൊടുത്തിരിക്കുന്നു. ഘടോൽക്കജ, സത്യകി, യുയുത്സു അവരെല്ലാം അതിരഥന്മാരായിട്ടാണ് കണക്കാക്കുന്നത്. മറ്റൊരിടത്താണ് ശല്യർ, ഇവരുടെ അമ്മാവനാണ് അല്ലെ. ശല്യ മാദ്രിയുടെ സഹോദരനാണ്. സോമദത്തൻ, ഭൂരിശ്രമസ്, ജയദ്രഥൻ ദുശ്ശളയുടെ ഭർത്താവാണ് അല്ലെ. കൃതവർമാവ്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ആള്. നാരായണി സേനയുടെ അധിപനാണ് കൃതവർമാവ് അല്ലെ. ആ കൃതവർമാവ് പാണ്ഡവരോടാണ് അവർക്ക് കൃതവർമാവിന് കൂറ് അല്ലെ. അപ്പം നാരായണി പട വിട്ടുകൊടുത്തപ്പോ അതിന് നേതൃത്വം കൊടുക്കാൻ കൃതവർമാവിനോട് ഭഗവാൻ ആവശ്യപ്പെടുകയായിരുന്നു ചെയ്തത്. അപ്പൊ മനസ്സോടെയാണ് പോയതെങ്കിലും യുദ്ധത്തില് ക്ഷത്രിയന്റെ ധർമ്മം പാലിച്ചു. ശരിയായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് നേതൃത്വം കൊടുക്കാനായിട്ടും കൃതവർമാവിന് സാധിച്ചു എന്നാണ്. അങ്ങനെയാണ് ക്ഷത്രിയർ. ശല്യരും അങ്ങനെ തന്നെയാണ്. കൂർ ഇവിടെ ആണെങ്കിലും അവിടെ ചെന്ന് യുദ്ധം ചെയ്യുമ്പം
ആ തരത്തിൽ തന്നെ യുദ്ധം ചെയ്യും. ശരിയായിട്ടുള്ള യുദ്ധം തന്നെ അവർ ചെയ്യും. പിന്നെ ഇവിടെ വരുന്നത് ഇതും ഇവിടെ ഒരു മൾട്ടിപ്ലിക്കേഷൻ ഇത് വരുന്നതാണ്. ഇവിടെ കൊടുത്തിരിക്കുന്നത് ഹരേ കൃഷ്ണ പതി എന്ന് പറയുന്ന ചെറിയ യൂണിറ്റിൽ നിന്നാണ് തുടങ്ങുന്നത്. അവിടെ ഒരു രഥം, ഒരു ആന, 3 പടയാളികൾ. നേരത്തെ നമ്മൾ 1 1 3 5 പഠിച്ചില്ലേ? അക്ഷൗണി പടം പറഞ്ഞപ്പോ 21,870, അടുത്ത ആന 21,870 ഇൻറ്റു 3 ആണ്. അടുത്ത കുതിരപ്പട എന്ന് പറഞ്ഞു, ഇൻറ്റു 5 ആണ് ഏതെന്ന് പറഞ്ഞു, കാലാൾപ്പട അല്ലെ? എല്ലാം കൂടി നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആകണ്ട, നിങ്ങൾ ഈ ചാപ്റ്റർ നോക്കിയിട്ട് മനസ്സിലാക്കിയാൽ മതി. മനസ്സിലാക്കാൻ എളുപ്പ വഴി പറഞ്ഞിരുന്നു. 1:1:3:5 അതാണ് ആ റേഷ്യോ എന്ന് വരുന്നത്. 1 1 3 5. അപ്പൊ അതാണ് മറ്റതിൽ നമ്മൾ കണ്ടത് അല്ലെ? അക്ഷൗണിപ്പടയുടെ കണക്ക് പറഞ്ഞപ്പോ അതിന്റെ തന്നെ ചെറിയ രൂപമാണ് ഇത് കാണിച്ചിരിക്കുന്നത്. അപ്പൊ അവരുടെ തലവന് ആരാണ്? പതിപതി എന്ന് പറയുന്നു. പിന്നെ അടുത്ത അതാണ് സേനാമുഖ എന്ന് പറയുന്ന യൂണിറ്റ്. 3 3 ഇതിന്റെ മൾട്ടിപ്ലിക്കേഷൻ 9. 9 പിന്നെ 3ന്റെ 5 കൊണ്ടുള്ള മൾട്ടിപ്ലിക്കേഷൻ ആണ് 15 അല്ലെ? 3 × 5 15, 3 × 3 9. അടുത്തതും അങ്ങനെ തന്നെ വരുന്നു. 9 ആകുമ്പം ഇവിടെ താഴോട്ട് വരുമ്പോ വെർട്ടിക്കലായിട്ട് വരുമ്പോഴും 3ന്റെ മൾട്ടിപ്ലിക്കേഷൻസാ വരുന്നത്. ഹൊറിസോണ്ടൽ ആയിട്ട് വരുമ്പോ ആദ്യത്തെ 2 ഒരുപോലെ വരും. പിന്നെ എല്ലാം ഏതാണ്? 3ന്റെ മൾട്ടിപ്ലിക്കേഷൻ 3 പിന്നെ 5. അതേസമയം താഴോട്ട് വരുമ്പോഴ് ഏതാണ്? അതെന്താ കാണിക്കുന്നത്? അവിടെ എല്ലാം 3ന്റെ മൾട്ടിപ്ലിക്കേഷൻ 3 9 27 81 81 × 3 243. അങ്ങനെ തന്നെയാണ് ഇവിടെ വരുന്നത്. 81 × 3 243. പിന്നെ ഇതെന്താണ്? ഇവിടെയും 15 × 3 ആണ് 45. അവിടെയും 3ന്റെ മൾട്ടിപ്ലിക്കേഷൻ താഴോട്ട് വരുമ്പോ, വെർട്ടിക്കലായിട്ട് വരുമ്പോ 3ന്റെ മൾട്ടിപ്ലിക്കേഷൻ, ഹൊറിസോണ്ടൽ ആയിട്ട് വരുമ്പം 1 1 3 5 എന്നുള്ള മൾട്ടിപ്ലിക്കേഷനും വരുന്നു. അപ്പൊ ഹൊറിസോണ്ടൽ ആയിട്ട് വരുമ്പോ 1 1 3 5, വെർട്ടിക്കലായിട്ട് വരുമ്പോ എല്ലാം 3ന്റെ മൾട്ടിപ്ലിക്കേഷൻ ആണ്. അപ്പൊ ഇതെല്ലാം ഒന്ന് നോക്കി വെച്ചോളൂ. അവര് സേനാ നായകനെ ഏത് പേര് വിളിക്കുന്നു, യൂണിറ്റിന് ഗണം, വാഹിനി, ഓരോന്നും ഏതാണ് കൂടി വരുന്നതാണ്. ബിരുദ നായ്, സേന, അനിഹിനി, അക്ഷൗണി. ലാസ്റ്റിലാണ് ഏത് വരുന്നത്? അക്ഷൗണി വരുന്നത് അല്ലെ? അക്ഷൗണി പടയാണ് ഏതാണ് ഒരു യൂണിറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ 7 അക്ഷൗണിയും അവർക്ക് 11 അക്ഷൗണിയും വരുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഇത് ചാർട്ട് ഒന്ന് നോക്കി മനസ്സിലാക്കിയാൽ മതി. താഴോട്ട് വരുമ്പോ വെർട്ടിക്കലായിട്ട് വരുമ്പോൾ താഴോട്ട് വരുന്നത് 3ന്റെ മൾട്ടിപ്ലിക്കേഷൻ, മറ്റത് 1 1 3 5 എന്നുള്ള മൾട്ടിപ്ലിക്കേഷൻ അതായിട്ടാണ് വരുന്നത്. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ ദുര്യോധനൻ എതിർവശത്ത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അടുത്ത ദുര്യോധനൻ തന്റെ സൈന്യത്തെ കുറിച്ച് ഇവിടെ പറയുന്നു. അത് എന്തുകൊണ്ട് വിവരിക്കുന്നു? ദുര്യോധനൻ ധർമ്മസങ്കടം. ആരെയാണ് ആദ്യം പ്രതിനിധീകരിക്കേണ്ടത്? ഭീഷ്മനെ വേണോ ദ്രോണരെ വേണോ? ഭീഷ്മൻ പിതാമഹനാണ് അല്ലെ? അപ്പൊ അദ്ദേഹമാണ് മുതിർന്നതല്ലേ. അതേസമയം സേനാപതിയായിട്ട് ഇവിടെ ആരാണ് നിൽക്കുന്നത്? പിന്നെ ആയുധ വിദ്യ പഠിപ്പിച്ചു കൊടുത്തതൊക്കെ ആരാണ്? ദ്രോണർ. അപ്പൊ ഗുരുവിനെ വേണോ പിതാമഹനെയാണോ ആദ്യം പുകഴ്ത്തേണ്ടത് എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഇവിടെ വരുന്നുണ്ട്. എന്നാലും എന്താണ് ഭീഷ്മരുടെ മുമ്പ് ഭവാൻ ദ്രോണറെ, ഭവാൻ എന്ന് വെച്ചാൽ ആരെ ഉദ്ദേശിക്കുന്ന? അങ്ങ് അല്ലെ? ദ്രോണാചാര്യൻ ബ്രാഹ്മണനായതിനാൽ ഭീഷ്മന് അനനുയോജ്യമാണ്. അപ്പൊ ഭീഷ്മർ ക്ഷത്രിയനാണ് അല്ലെ? അതേസമയം ഇവിടെ ആരാണ്? ദ്രോണർ ആരാണ്? ബ്രാഹ്മണനാണ്. അപ്പൊ നമ്മൾ ജാതി വർണ്ണ വ്യവസ്ഥയിൽ ആരെയാണ് ആദ്യം പുകഴ്ത്തേണ്ടത്? ആരെയാണ് ആദ്യം പുകഴ്ത്തേണ്ടത്? ഹരേ കൃഷ്ണ. പുകഴ്ത്തേണ്ടത്. അപ്പൊ അത് കാരണം അദ്ദേഹത്തിന് സംശയമില്ല. ധർമ്മം എല്ലാം അറിയാമെന്ന് പറഞ്ഞില്ലേ, ചെയ്യാതിരിക്കുന്നല്ലേ ഉള്ളൂ. എല്ലാം അറിയാൻ, ചെയ്യുന്നില്ല. അപ്പൊ ഇവിടെ ബ്രാഹ്മണനാണ്, ദ്രോണർ ബ്രാഹ്മണനാണ്. പക്ഷെ ക്ഷത്രിയ ധർമ്മത്തിലാണ് ദ്രോണർ പ്രവർത്തിച്ചത് അല്ലെ? ആയുധ വിദ്യയാണ് പഠിപ്പിച്ചു കൊടുത്തത്, വേദങ്ങളല്ല പഠിപ്പിച്ചത്. ബ്രാഹ്മണനാണെങ്കിൽ ക്ഷത്രിയ ധർമ്മമാണ് ചെയ്തത്. പക്ഷെ ജന്മം കൊണ്ട് അദ്ദേഹം ബ്രാഹ്മണനാണ്. അപ്പൊ ആദ്യം ആരെ പുകഴ്ത്തണം? ദ്രോണരെ പുകഴ്ത്തണം. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് പോയി എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ദ്രോണാചാര്യടുത്ത് പറയുന്നുണ്ട് ഏതാണ്? നമ്മൾ പഠിച്ചു കണ്ടതാണ് അല്ലെ? അസ്മാകം തു വിശിഷ്ടം.
ധാന്യബോധത്തിച്ചോത്തമനായ അപ്പൊ ആദ്യം ധർമ്മസൈന്യം ദ്രോണരുടെ അടുത്ത് പോയിട്ട് പറയുന്നു ഭൗതിക നേട്ടത്തിനായി പോരാടാൻ നിൽക്കുന്നവരാണ് ഇവരെല്ലാവരും എന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ പാണ്ഡവരെ അവരിൽ ഭൂരിഭാഗവും പാണ്ഡവരെ അനുകൂലിക്കുന്നു. ദ്രോണാചാരാണെങ്കിലും പിന്നെ ഏതാണ് കൃതവർമാവും കൃപിയുടെ ബ്രദറാണ് അല്ലെ. അപ്പോഴ് കൂറുണ്ട്, മറ്റവര് ധർമ്മത്തിന് വേണ്ടി നിലകൊള്ളുന്നവരല്ലേ. പിന്നെ ശല്യർ പ്രത്യേകിച്ച് മാധുരിയുടെ സഹോദരനാണ്. വികർണന് ആർക്ക് വേണ്ടിയിട്ട് വാദിച്ചാണ്? പാഞ്ചാലിക്ക് വേണ്ടി വാദിച്ച ആളാണ് അല്ലെ. ഭീഷ്മർക്ക് പിന്നെ ആര് തന്നെയാണ് ഇഷ്ടം? പാണ്ഡവർ തന്നെയാണ് ഇഷ്ടം. പിന്നെ ഇവരുടെ കൂടെ ശരിക്കും നിൽക്കുന്നത് കർണനും പിന്നെ ആരാണ്? ജയദ്രഥനും ഒക്കെ ഉള്ളു അല്ലെ. അപ്പൊ കൂടുതൽ പേര് കൗരവപക്ഷത്ത് നിൽക്കുന്നവരൊക്കെ ആരോടാ കൂറ് മുഴുവനും? പാണ്ഡവരോടാണ് കൂറ് മുഴുവനും എന്ന് അദ്ദേഹത്തിന് അറിയാം. അപ്പൊ ഇവിടെ എന്താണ്, നയതന്ത്രജ്ഞനായതുകൊണ്ട് തന്റെ സൈന്യത്തെ കുറിച്ച് പറഞ്ഞു, മറ്റു സൈന്യത്തെ പാണ്ഡവ സൈന്യത്തെ കുറിച്ച് പറഞ്ഞു. പിന്നെ എന്താണ്, ദ്രോണരെടുത്ത് പറയുന്നുണ്ട് കൂറൊന്നും കാണിച്ചേക്കല്ലേ എന്ന് പറയുന്നുണ്ട് അല്ലെ. അവരോടാണ് കൂറെന്ന് എനിക്ക് അറിയാം, പക്ഷെ യുദ്ധത്തിൽ ആ കൂറൊന്നും കാണിക്കരുത്. അപ്പൊ ഭീഷ്മര് വളരെ സംശയമാണ്. എന്ന് വെച്ചാൽ എന്താണ്, പിതാമഹൻ എപ്പോഴും ആരെയാണ് ഇഷ്ടം? വിധവയുടെ മക്കളല്ലേ പാണ്ഡവര്. അതുകൊണ്ട് ഭയങ്കര സ്നേഹമാണ് പാണ്ഡവരോട്. അപ്പൊ അതുകൊണ്ട് ഇവിടെ എടുത്ത് പറയുന്നുണ്ട്, ഭീഷ്മരെ പുകഴ്ത്തിയിട്ട് പറയുന്നുണ്ട്. എന്താണ്, രാഷ്ട്രതന്ത്രജ്ഞനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പറയുന്നുണ്ട്. ഭീഷ്മർ എന്താണ്, പ്രായമായ ആളാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, എല്ലാവരും അദ്ദേഹത്തെ സംരക്ഷിക്കണം. നേരത്തെ പുകഴ്ത്തി എന്താണ്, അപ്പുറത്ത് ഭീമനാ നിൽക്കുന്നത്, അത്രയ്ക്ക് വലിയ യുദ്ധപരിചയമൊന്നും ഇല്ല. എന്നാൽ ഇവിടെ ഭീഷ്മറുണ്ട്. ഭീഷ്മ പിതാമഹൻ ചെയ്ത യുദ്ധങ്ങളെല്ലാം വിജയിച്ച ആളാണ് അല്ലെ. പിന്നെ ഒരുപാട് ഏതാണ് ദിവ്യ ആയുധങ്ങളുള്ള ആളാണ്. നേരത്തെ ഇന്നലെ ഞാൻ പറഞ്ഞു അല്ലെ, ദേവലോകത്ത് പോയാണ് എല്ലാം പഠിച്ചിട്ട് വന്ന ആളല്ലേ. അപ്പൊ അത് കാരണം എന്താണ്, എല്ലാ വിദ്യകളും അറിയാം. അപ്പൊ അങ്ങനെയുള്ള ഒരാളാണ് നമ്മുടെ വശത്ത് നിൽക്കുന്നത് എന്ന് പറയുന്നുണ്ട്. 17 അയനേഷു ച സർവേഷു യഥാഭാഗം അവസ്ഥിതാഹ ഭീഷ്മേവ അഭിരക്ഷന്തു ഭവന്ത സർവയേവഹി അല്ലെ. അപ്പൊ ഭീഷ്മരുള്ളത് കൊണ്ട് നമുക്ക് വിജയം ഉറപ്പാണ്. അവിടെ ഭീമനേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് സോജിയസിനെയൊക്കെ ഇതാണ് വശത്താക്കണം. അതുകൊണ്ട് അവരോട് പറയാണ്, തസ്യ സഞ്ജയൻ ഹർഷം ഒരു വൃദ്ധാപിത മഹ സിംഹനാദം വിതന്യോശേ ശങ്കം ധർമ്മോ പ്രതാപവാൻ. അപ്പൊ അവിടെ പറഞ്ഞു, ആരാണ്? പിതാമഹന് പ്രായമായി. അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യണം? സംരക്ഷണം കൊടുക്കണമെന്ന് സോൾജിയേഴ്സിന്റെ അടുത്ത് എല്ലാവരുടെ അടുത്തായിട്ട് പറയുന്നുണ്ട്. ഭീഷ്മദേവനെ എല്ലാവരും എപ്പോഴും ഇതാണ് ചുറ്റി നിൽക്കണം. ഭീഷ്മദേവൻ വീണാല് എല്ലാം കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഭീഷ്മദേവനെ പോറ്റുകയും ചെയ്യുന്നു. എന്നിട്ട് പറയുന്നു ഭീഷ്മദേവനെ എല്ലാവരും പ്രൊട്ടക്ട് ചെയ്യണം എന്നും പറയുന്നുണ്ട്. അതാണ് രാഷ്ട്രതന്ത്രജ്ഞത എന്ന് പറയുന്നത്. എല്ലാവർക്കും ഒരുപോലെ പ്രാധാന്യമുണ്ട് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഈ ഇത് പറയുന്നത്. ഭീഷ്മർക്കും ദ്രോണർക്കും പാണ്ഡവരോട് സ്നേഹം ഉണ്ടെങ്കിലും ദ്രൗപദി വസ്ത്രാക്ഷേപ സമയത്ത് അവരെന്ത് ചെയ്തു? മൗനം പാലിച്ചിരുന്നു. ദ്രൗപദിയെ സഹായിക്കാനായിട്ട് വന്നില്ല എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയുന്നത്. കാരണം എന്താണ്, അവർ സിംഹാസനത്തോട് കൂറ് പുലർത്തേണ്ടവരായത് കൊണ്ട്. ഇപ്പൊ ശത്രുപക്ഷത്താണ് പാണ്ഡവരവിടെ ഉണ്ടായിരുന്നത് അല്ലെ. എവിടെയാണ്? രാജ്യസഭയിൽ അല്ലെ. അപ്പൊ ചൂതുകളിയിലും. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഇവർക്കൊന്നും പറയാനായിട്ട് പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. അതുകൊണ്ട് അവര് തലകുനിച്ചിരിക്കുകയായിരുന്നു ചെയ്തത്. വികരണം മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോഴൊന്നും മിണ്ടാതെ മൗനം പാലിച്ചത് കൊണ്ട് ഇപ്പോഴും എന്നോട് തന്നെ കൂറ് കാണും, എന്നോട് തന്നെ എനിക്ക് വേണ്ടി തന്നെ നന്നായിട്ട് യുദ്ധം ചെയ്യും എന്നാണ് പറയുന്നത്. ഇവിടെ പറയുന്നുണ്ട്, ഭീഷ്മൻ സ്വാഭാവികമായ അനുകമ്പയോട് ദുര്യോധനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അടുത്ത് സിംഹഗർജനം പോലുള്ള ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖമെടുത്ത് ഊതി. ഭഗവാൻ കൃഷ്ണൻ മറുവശത്താകയാൽ ഈ യുദ്ധത്തിൽ വിജയം പ്രതീക്ഷിക്കാൻ വയ്യ. ഭീഷ്മർ അദ്ദേഹത്തിന്റെ കർത്തവ്യം എന്ന നിലയിലാണ് യുദ്ധം ചെയ്തത്. അപ്പൊ യുദ്ധം എന്ന് പറയുന്ന ക്ഷത്രിയരെ സംബന്ധിച്ചൊരു സീക്രട്ട് ആയിട്ടുള്ള പവിത്രമായിട്ടുള്ള ഒരു കർത്തവ്യമാണ് അല്ലെ. യുദ്ധമാണ് അവരുടെ തൊഴിൽ. അപ്പൊ അതുകൊണ്ട് എന്താണ്, യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ പൂജയ്ക്ക് മുമ്പ് ശംഖൂതുന്ന പോലെ അവർ ശംഖൂതും യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ്. അപ്പൊ ആദ്യം ആര് തുടങ്ങി? ഭീഷ്മർ തുടങ്ങി. സിംഹനാദം പോലെയാണ് ശംഖ് മുഴക്കം എന്ന് പറയുന്നത്. അപ്പൊ അതെന്തിനാണ്? ഒരു കർത്തവ്യം എന്ന പോലെ, ഇഷ്ടം കൊണ്ടല്ല ചെയ്തത്. ആചാര്യന്മാർ പറയുന്നു ഇത് ഭഗവാനുള്ള അർപ്പണമായിരുന്നു എന്നാണ് പറയുന്നത്.
അപ്പുറത്ത് ശ്രീകൃഷ്ണ ഭഗവാൻ നിൽക്കുന്നുണ്ടല്ലേ. ഭഗവാന്റെ ഭക്തനാണ് ആരാ? ഭീഷ്മർ. അപ്പം ഭഗവാന് അദ്ദേഹം അർപ്പിക്കുകയാണ് ഈ ശംഖൂത് എന്നാണ് അവിടെ പറയുന്നത്. അങ്ങനെ നമസ്കാരം ചെയ്യുകയാണ് ചെയ്യുന്നത് ഭഗവാന് വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ എന്താണ് ഭീഷ്മർ തുടങ്ങിയപ്പോ പിന്നെ യുദ്ധരംഗത്ത് പണ്ടുണ്ടായിരുന്നതാണ് ശംഖ്, ചെണ്ട, മദ്ദളം, കാഹളം, പിന്നെ പാട്ടുകള്. നമ്മൾ ഇവിടത്തൊക്കെ ഇന്ത്യയിലൊക്കെ പഠിച്ചിട്ടുണ്ട്. ചോള രാജാക്കന്മാർ സംഘകാലം എന്ന് പറയല്ലേ. ആ കാലഘട്ടത്തിലുള്ള യുദ്ധത്തിലൊക്കെ സ്ത്രീകളും കൂടെ പോകും. എന്തിനു വേണ്ടിയിട്ടാ? ഇവർക്ക് പ്രചോദനം നൽകുന്നതിന്, ഭർത്താക്കന്മാർക്കും പിന്നെ മക്കൾക്കും പുത്രന്മാർക്കും എല്ലാം പ്രചോദനം കൊടുത്ത് പാട്ട് പാടി പ്രചോദനം കൊടുക്കുന്നതിന് വേണ്ടി വീര ഗാനങ്ങളായിരിക്കും പാടുന്നത്. അങ്ങനെ അതേപോലെയാണ് ഇവിടെയും ശംഖ്, ചെണ്ട, മദ്ദളം, കാഹളം. അങ്ങനെ ശബ്ദം എന്താണ്? എമ്പാടും ഉയർന്ന യുദ്ധരംഗത്ത് കോലാഹലമായി എന്നാണ് പറയുന്നത്. അപ്പൊ യുദ്ധം തുടങ്ങി എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ 15 മുതൽ 18 വരെയുള്ള ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ദുര്യോധനൻ ഭീഷ്മദേവൻ തുടങ്ങി വെച്ചപ്പോ മറുപുറത്തും എന്ത് ചെയ്തു? എല്ലാവരും എന്ത് ചെയ്ത്? ശംഖധ്വനി മുഴക്കുകയുണ്ടായി. പാണ്ഡവ പക്ഷത്ത് ഓരോരുത്തരും അവരവരുടേതായ ശംഖ് മുഴക്കി എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഏതാണ്? ഭീഷ്മദേവൻ തന്റെ പൗത്രന്റെ മനോഗതം അറിഞ്ഞാണ് ശംഖ് മുഴക്കിയത്. പിന്നെ ഏതാണ്? വിജയത്തിന് ഒരു സാധ്യതയില്ലെന്നറിയാം, എന്നാലും തന്റെ കർത്തവ്യമെന്ന്. പാണ്ഡവ പക്ഷത്ത് ശ്രീകൃഷ്ണനും അർജുനനും അവരവരുടെ ശംഖനാദം മുഴക്കി. തുടർന്ന് ഓരോ സൈന്യാധിപനും ശംഖനാദം മുഴക്കുകയുണ്ടായി. അപ്പൊ ഇവിടെ ഏതൊക്കെ ശംഖ് മുഴക്കി എന്ന് പറയുന്നുണ്ട്. കൃഷ്ണൻ പാഞ്ചജന്യം, അർജുനൻ ദേവദത്തം, ഭീമൻ പൗണ്ഡ്രകം, യുധിഷ്ഠിരൻ അനന്ത വിജയം, നകുലൻ സുഘോഷം, സഹദേവൻ പുഷ്പകം അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ശംഖുകളാണ് ഓരോരുത്തരും മുഴക്കിയത്. കൗരവർ ശംഖ് മുഴക്കിയപ്പം പാണ്ഡവരുടെ സൈഡിൽ നിന്ന് ആർക്കും ഒരു ഭയം ഉണ്ടായില്ല. കാരണം എന്താണ്? അവർ ധർമ്മത്തിന് വേണ്ടി യുദ്ധം ചെയ്യാൻ വന്നവരാണ് അല്ലെ. അതേസമയം പാണ്ഡവര് മുഴക്കിയപ്പോ എന്ത് ചെയ്തു? കൗരവ പക്ഷത്തുണ്ടായിരുന്നവരെല്ലാം ഭയഭീതരായി എന്നാണ് പറയുന്നത്. കാരണം എന്താ? അവർ അധർമ്മികള്. എപ്പോഴും കുറ്റം ചെയ്യുന്നവർക്കാണ് ഭയം വരിക അല്ലെ. അധർമ്മികളായതുകൊണ്ട് അവർക്ക് ഭയമുളവായി എന്നാണ് പറയുന്നത്. ഇവിടെ കൃഷ്ണനുണ്ട്, പിന്നെ ബാക്കി എല്ലാവരും ജീവജാലങ്ങളാണ്, ഭഗവാന്റെ അംശമാണ്. ഹൃദയത്തിലിരുന്നു കൊണ്ട് ഇന്ദ്രിയങ്ങളെ നയിക്കുന്ന ഋഷികേശൻ അവരുടെ ആത്മാർപ്പണ ബോധത്തിന് അനുയോജ്യമായ വിധത്തിൽ കൃഷ്ണൻ എന്ത് ചെയ്തു? പാണ്ഡവരോടൊപ്പം നിലകൊണ്ടു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ പേരുകളൊക്കെ നമ്മൾ പഠിക്കണം. എന്താണ്? ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. പേര് മാത്രമല്ല, അതിന്റെ മീനിങ്ങും പഠിച്ചു വെക്കണം ഓരോന്നും. ഇത് വേണമെങ്കിൽ സ്ക്രീൻ ഇത് ചെയ്തോളും, എടുത്തോളും, സ്ക്രീൻഷോട്ട് എടുത്ത് പഠിക്കേണ്ടതാണ്. കൃഷ്ണൻ എല്ലാവരെയും ആകർഷിക്കുന്നവൻ, സർവ ആകർഷകൻ എന്നാണ് കൃഷ്ണൻ എന്നതിന്റെ അർത്ഥം അല്ലെ. ഋഷികേശൻ സർവ ഇന്ദ്രിയങ്ങളുടെയും ഉടമ, അധിപൻ എന്നുള്ള. ഉടമ എന്ന് വെച്ചാൽ അധിപൻ എന്നാണ്. മാധവൻ ലക്ഷ്മിയുടെ പതി അല്ലെ, മായുടെ പതി മാധവൻ. അച്യുതൻ ചുരി അഥവാ തെറ്റുപറ്റാത്തവൻ. മധുസൂദനൻ മധു എന്ന രാക്ഷസനെ കൊന്നവൻ. ഗോവിന്ദൻ ഗോക്കളും പിന്നെ ഇന്ദ്രിയങ്ങൾക്കും ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം നൽകുന്നവൻ. അപ്പം പാഞ്ചാലി ഏതാണ് ഭഗവാന്റെ വലിയ ഒരു തോഴിയാണ് അല്ലെ. അപ്പൊ എന്താണ്? സഖയാണ്. അപ്പൊ വിളിക്കുന്നത് എന്താണ്? ഗോവിന്ദ ഗോവിന്ദ എന്നാണ് വിളിക്കുന്നത് അല്ലെ. അപ്പൊ വസ്ത്രാക്ഷേപ സമയത്ത് ഗോവിന്ദനെയാണ് വിളിച്ചത്. വാസുദേവൻ വസുദേവപുത്രൻ. അപ്പൊ ഭഗവാന് വേറൊരു ഇഷ്ടം എന്താണ്? ഇഷ്ടപ്പെട്ടവരുടെ പേരോട് ചേർത്ത് വിളിക്കുന്നതാണ്. ഇപ്പൊ നമ്മൾ പേരിന്റെ കൂടെ സ്ഥലപ്പേര് അല്ലെങ്കിൽ വീട്ടുപേരൊക്കെ വെക്കുന്നില്ലേ, അതേപോലെ അത് പണ്ടേ ഉണ്ടായിരുന്ന ഒരു രീതിയാണെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഭഗവാൻ എന്താണ് ഇഷ്ടം? ഇഷ്ടപ്പെട്ടവരുടെ പേരും അവിടെ ചേർത്ത്. അപ്പൊ വസുദേവൻ ഏതാണ്? വസുദേവപുത്രൻ എന്നാണ് പറയുന്നത്. അപ്പൊ വാസുദേവൻ വസുദേവപുത്രൻ. ദേവകി നന്ദനൻ ദേവകിയുടെ നന്ദനൻ, ദേവകിയെ അമ്മയായി സ്വീകരിച്ചത് കൊണ്ട്. യശോദ നന്ദനൻ വൃന്ദാവനത്തിൽ കാലകേളികളെ യശോദയെ ആനന്ദിപ്പിച്ചത് കൊണ്ട് യശോദയുടെ നന്ദനൻ. പാർത്ഥസാരഥി ആരാണ്? അർജുനന്റെ തേർ തെളിച്ചത് കൊണ്ട്. പാർത്ഥൻ ആരാണ്? അർജുനൻ അല്ലെ. അർജുനന്റെ സാരഥി ആയതുകൊണ്ട് പാർത്ഥസാരഥി. കേശവൻ കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട് കേശവൻ. ജനാർദ്ദനൻ ജീവജാലങ്ങളുടെ രക്ഷകൻ എന്ന. ജനം ജീവജാലങ്ങളുടെ രക്ഷകൻ, എല്ലാ ജീവസത്തകളുടെയും
രക്ഷകനായതുകൊണ്ട് ജനാർദ്ദന. അപ്പൊ ഈ പേരുകളൊക്കെ പഠിക്കുക. ധാരാളം സഹസ്രനാമം ഉണ്ടല്ലേ. സഹസ്രനാമത്തിൽ നമ്മൾ ഇവിടെ കുറച്ച് പേരുകളെ പഠിക്കുന്നുള്ളൂ. നമ്മുടെ ഈ അധ്യായത്തിൽ വരുന്ന പേരുകളാണ് ഇതെല്ലാം. അതുകൊണ്ട് ഇതിന്റെ പേരും അർത്ഥവും പഠിച്ചു വെക്കണം. എന്തുകൊണ്ടാണ് ആ പേരിൽ അറിയപ്പെടുന്നത് എന്നാണ്. അടുത്ത് ആരുടെ പേരാണ് വരുന്ന? ധനഞ്ജയൻ. അർജുനന്റെ പേരുകളാണ് ഈ 3 ധനഞ്ജയൻ, ധനത്തെ ജയിച്ചവൻ എന്ന് പറയുമ്പം രാജസൂയത്തിനും അതേപോലെ അശ്വമേധ യാഗത്തിനും ഒക്കെ യുധിഷ്ഠിരന് പണം സമ്പാദിച്ചു കൊടുത്തത് ആരായിരുന്നു? അർജുനനായിരുന്നു. ഓരോ രാജ്യങ്ങൾ യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്തുകയും അങ്ങനെ അവിടുത്തെ ധനമെല്ലാം യുധിഷ്ഠിരന് സമ്മാനിക്കുകയും ചെയ്തു. ധനത്തെ ജയിച്ചവൻ പാർത്ഥൻ. പൃഥ, കുന്തി എന്ന് പറയുന്ന പൃഥ എന്നാണ് കുന്തിയുടെ പേര് അല്ലെ. പൃഥയുടെ മകനായതുകൊണ്ടാണ് പാർത്ഥൻ എന്ന് പറയുന്നത്. പൃഥയുടെ പുത്രൻ, കുന്തി ദേവിയുടെ പുത്രൻ. ഗുഡാകേശൻ, നിദ്രയെ ജയിച്ചവൻ. അപ്പം രാത്രിയിലും ഏതാണ് പഠന സമയത്ത് ദ്രോണർ എന്താണ് അർജുനന് രാത്രിയിലും വിദ്യ എല്ലാം അഭ്യസിപ്പിച്ചു കൊടുക്കുമെന്നാണ്. അപ്പൊ എല്ലാവർക്കും രാത്രിയിൽ യുദ്ധം ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല, അർജുനന് മാത്രമേ അത് സാധിക്കുകയുള്ളായിരുന്നു. അതുപോലെ 2 കൈയും കൊണ്ട് ഒരേപോലെ അമ്പും വില്ലും ഉപയോഗിക്കാനായിട്ട് സാധിച്ചിരുന്നു. അപ്പൊ അസ്ത്രങ്ങളെല്ലാം 2 കൈ കൊണ്ട് മയക്കാനായിട്ടും സാധിച്ചിരുന്നു എന്നാണ്. അടുത്ത് പറയുന്നത് നമ്മുടെ ഭീമന്റെ പേരാണ് വൃഗോദരൻ അല്ലെ. വൃഗോദരൻ ഭീമനാണ്. ഇതാണ് വീരശാലികൾക്ക് മാത്രം സാധിക്കുന്ന ധീരകൃത്യങ്ങൾ ചെയ്യുന്ന ആളാണ് അല്ലെ. അപ്പൊ ആരാണ്? 1000 കൈയുടെ ഒക്കെ ബലം എന്ന് പറയുന്നത് ഇതാണ് ആനയുടെ അല്ലെ. എത്ര ആനയുടെ ബലമാണ് കൈക്കല്ല. അതേപോലെ ഹിഡിംബി അല്ലെ, ഹിഡിംബനെ വധിക്കുക രാക്ഷസൻ ഹിഡിംബൻ അല്ലെ. ആ രാക്ഷസനെയൊക്കെ വധിച്ചത് ഭീമൻ ഒറ്റയ്ക്കാണ്. അങ്ങനെയാണ് ഹിഡിംബിയെ വിവാഹം ചെയ്തത് അല്ലെ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് പിന്നെ ഏതാണ്? ഉദരനാണ് അല്ലെ. അപ്പൊ ഏതാണ്? ധാരാളം ഭക്ഷിക്കാൻ എത്ര വേണമെങ്കിലും അദ്ദേഹത്തിന് ഒരു നമ്മുടെ ഏകാദശിക്ക് പറയുന്നത് ഏതാണ്? ഭീമന് വ്രതം എടുക്കാൻ പറ്റത്തില്ല, മറ്റു പാണ്ഡവർക്കെല്ലാം പറ്റും എന്നൊക്കെ പോയി പരാതി പറയായിരുന്നു. അപ്പൊ ഭഗവാൻ എങ്ങനെ വ്രതം എടുക്കണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ അപ്പൊ എന്താണ്? എപ്പോഴും ഭക്ഷിക്കണം, എത്ര ഭക്ഷിച്ചാലും മതി വരത്തില്ല. അതാണ് ഉദരൻ അല്ലെ, വൃഗോദരൻ. അപ്പൊ വീരശാലികൾക്ക് മാത്രം സാധിക്കാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നവനാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് ഓരോരുത്തരുടെയും പേരുകളെല്ലാം. ഇനി അടുത്ത് വരുന്നത് ഏതാണ്? ഹൃഷികേശനായി കൃഷ്ണൻ ഒരു ശുദ്ധഭക്തന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു. അപ്പൊ ഇവിടെ പാണ്ഡവ പക്ഷത്ത് നിന്ന് പാണ്ഡവരുടെ വിജയത്തിനുള്ള ലക്ഷണങ്ങളാണ് ഈ പറയുന്നത്. അപ്പൊ ഇവിടെ എത്ര ലക്ഷണങ്ങൾ പറയുന്നു? 9 ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. പാണ്ഡവർ എന്തുകൊണ്ടാണ് വിജയിച്ചത് എന്നാണ് ഇതിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അതുവരെയുള്ള ശ്ലോകം ഒന്ന് വായിച്ചു വിടാം. 13 തദശങ്കാശ്യ ഭേദിശ്ച പണവാനഃ ഗോമുഖാഃ സഹസൈവ അഭ്യഹന്യന്ത സ ശബ്ദസ്തു അമുലോ ഭവത്. തദശേതൈർയുക്തേ മഹതി ശന്തനെ സ്ഥിതൗ മാധവ പാണ്ഡവാശ്ചൈവ ദിവ്യോ ശംഖോ പ്രദത്മധുഃ. പാഞ്ചജന്യം ഹൃഷീകേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദത്മൗ മഹാശങ്കം ഭീമകർമ്മ മൃഗോദരഃ. അനന്തവിജയം രാജ കുന്തിപുത്രോ യുധിഷ്ഠിരഃ നകുലസഹദേവശ്ച സുഘോഷോമണി പുഷ്പകൗ. കാശ്ചിത്യ പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥാഃ ദൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ച അപരാജിതഃ. ഇവരെല്ലാം സംഘനാഥം മുഴക്കി എന്നാണ്. ദ്രുപദോ ദ്രൗപദയാശ്ച സർവശ പൃഥ്വീപദേ സൗഭദ്രശ്ച മഹാബാഹു ശങ്കാൻ ദത്മു പൃഥക് പൃഥക്. സഘോഷോ ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യധാരയത് നഭശ്ച പൃഥ്വീം ചൈവ തുമുലോ അഭ്യനു നാദയൻ. അപ്പൊ എന്താണ്? പാണ്ഡവര് മുഴക്കിയപ്പം ധാർത്തരാഷ്ട്രാണെന്ന് വെച്ചാല് ധൃതരാഷ്ട്ര പുത്രന്മാരെല്ലാം ഹൃദയം പിളർന്നു അവരുടെ ഭയം കൊണ്ട്. അധ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർരാഷ്ട്രാൻ കവിദ്വജഃ പ്രവൃത്തെ ശസ്ത്രസംവാദേ ധനുരുദ്യമ്യ പാണ്ഡവാഃ കൃഷീകേശം തഥാ വാക്യം ഇദ
ഇതം അഹം മഹീപദേ. അപ്പൊ എന്താണ്? അപ്പൊ ഇവിടെ ഇനി വിജയത്തിനുള്ള കാരണങ്ങളാണ് ഇവിടെ പറയുന്നത്. 20 മുതൽ അത് വരുന്നുണ്ട്. 20 മുതല് അപ്പോഴ് അർജുനൻ 21 അർജുനൻ പറയുന്നുണ്ട് ഏതാണ്? സേനയെ 2 അമ്പും വില്ലും എടുത്ത് യുദ്ധം ചെയ്യാൻ ആരംഭിച്ചപ്പോഴാണ് ആരൊക്കെയാണ് യുദ്ധം ചെയ്യാൻ തയ്യാറായി വന്നിരിക്കുന്നത്? പ്രത്യേകിച്ചും കൗരവപക്ഷത്ത് അല്ലേ? ഞാനൊന്ന് കാണട്ടെ എന്നാണ് പറയുന്നത്. കൊച്ചുകുട്ടികൾ പറയുന്ന പോലെ ഞാനൊന്ന് കാണട്ടെ. അങ്ങനെ പറഞ്ഞാണ് ഭഗവാനോട് പറയുന്നത്. നടുവില് 2ന്റെ നടുവില് ഏതാണ്? രഥം കൊണ്ട് നിർത്തൂ എന്ന് പറയുന്നത്. നമുക്കിവിടെ നിർത്താം. ഹരേ കൃഷ്ണ. വഞ്ചകൽപതരൂപസ്യ കൃപ സിന്ധുഭ്യേവ പതിദാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദർ കി ജയ. ഗുരു മഹാരാജ് കി ജയ. ഗൗരനിതായ പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ലാസ്റ്റ് ചൊല്ലുമ്പോ എല്ലാവർക്കും അൺമ്യൂട്ട് ചെയ്ത് നാമം ജപിക്കാം. ഭഗവാനെ നമ്മൾ പ്രേസ് ചെയ്യുന്നതാണ്.